ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ടോക്സ് ആൻഡ് വർക്ക്സ് ബൈ രേവതി. അപ്പോൾ കുറേ നാളിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് എന്തുമായിട്ടാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? സ്വാഭാവികമായിട്ട് ഊഹിക്കാൻ പറ്റുമായിരിക്കും. ഓഫ് കോഴ്സ് ഒരു അൺബോക്സിംഗ് ആയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത അൺബോക്സിങ്ങുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ എന്താണ്ടൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആസ് യൂഷ്വലി ടെമു തന്നെയാണ്. സോ എന്തൊക്കെ പ്രോഡക്റ്റ്സാണ് വന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. എൻ്റെ ക്യൂരിയോസിറ്റി എനിക്കിങ്ങനെ അടക്കി വെക്കാൻ പറ്റുന്നില്ല. കാരണം അതങ്ങനെയാണ് ഗൈസ്. എനിക്കിങ്ങനെ ഈ രഹസ്യം അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ്. സോ ഇതാണ് ആ ബോക്സ്. ഞാനിത് വാങ്ങിയപ്പം 190 ആയി കേട്ടോ. ഇതിനെല്ലാത്തിനും കൂടെ ഇത്രയും പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് 190 ദിർഹം എന്നാണ് ഞാൻ വാങ്ങിച്ചത്. സോ ഞാനിതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ, നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ. പനിയും ജലദോഷവും ഒന്നും മാറിയിട്ടില്ല. ഇപ്പോഴും സ്റ്റിൽ ഐ എം സ്ട്രഗ്ലിങ്. ഓക്കെ. സോ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ബോക്സാണ് കേട്ടോ. കുട്ടിയായിട്ട് നമുക്ക് കമ്മൽ അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു സൈസ് ബോക്സാണ്. അതിൻ്റെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, എന്താ പറയുക, മറ്റേ ഡബിൾ സൈഡ് ടേപ്പൊക്കെ ഉള്ള സ്റ്റിക്ക് ചെയ്തിട്ട് ഹുക്ക് പോലത്തെ ഒരു ഇത് വരുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ തൂക്കിയിടാം. അല്ലാന്നുണ്ടെങ്കിൽ അത് വേറെ പർപ്പസ് യൂസ് ചെയ്യാം. ഇതിങ്ങനെ നമുക്ക് വെച്ചിരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ അടുത്തിടെയായിട്ട് കുറച്ച് കുട്ടി കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹോപ്പ്ഫുള്ളി ഈ ഒരു സൈസ് മതിയാവുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ലെറ്റ്സ് സീ. ഇല്ലെങ്കിൽ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഇട്ട് വെക്കാം. ഓക്കെ, വട്ടെവർ ഇറ്റ് ഈസ്. സോ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സോ ലെറ്റ്സ് മൂവ് ടു സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട് ഇതൊരു 10 പൂവാണ് കേട്ടോ. വൈറ്റ്, യെല്ലോ, ഒരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു പിങ്ക് ഷെയ്ഡ്, റെഡ് ഷെയ്ഡ്. ഓക്കെ, അങ്ങനെ ഒരു 5 ഷെയ്ഡിൽ 2 പൂവ് വെച്ചിട്ട് 10 ഫ്ലവേഴ്സാണ് ഇതിലുള്ളത്. അപ്പം വല്ലപ്പോഴും ഒക്കെ ഒരു ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും അല്ലെങ്കിൽ ബ്രൈഡൽസൊക്കെ നമ്മളിങ്ങനെ ബ്രൈഡ്സ് ചെയ്യത്തില്ല, അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ വെക്കാനൊക്കെ നല്ലതാണ്. എനിക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് ലെങ്ത്തുള്ള ഹെയറൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ വെച്ചിട്ട് കുറച്ച് ക്യൂട്ടായിട്ടൊക്കെ നമുക്ക് എന്താ പറയുക ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ പറ്റും. സോ അങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊരു ക്യൂരിയോസിറ്റിയിൽ വാങ്ങിച്ചതാണ്. ഇത് ഐ തിങ്ക് ഒരു 3 ദിർഹംസോ 2 ദിർഹംസോ എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാം ഞാൻ ഓഫർ പ്രൈസിൽ വാങ്ങിക്കുന്നതാണ്. ആൻഡ് ദ നെക്സ്റ്റ് വൺ ഈസ് വന്നിട്ട് ഈ ടിക്ക് അടിക്കുന്ന സ്ലൈഡാണ് കേട്ടോ. ഇത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഒരു ലവ് ഷേപ്പിലുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് ആക്ച്വലി എല്ലാം ചീത്തയായിപ്പോയി. അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇത് അത്യാവശ്യം ബലത്തിന് ഇരിക്കും എന്ന് തോന്നുന്നു. എൻ്റെ മുടിയിൽ അങ്ങനെ നോർമലി സ്ലൈഡ് ക്ലിപ്പൊന്നും അങ്ങനെ ഇരിക്കാറില്ല. വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ സ്ലൈഡായിട്ട് ഊരി വരും. എനിക്ക് അങ്ങനെ ഇരിക്കാറില്ല. സ്ലിപ്പറിയാണ് ഭയങ്കരമായിട്ട്. ഹെയർ ഭയങ്കര സോഫ്റ്റാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, അതങ്ങനെയാണ് മിക്കുള്ളപ്പോഴും സംഭവിക്കാറ്. ആൻഡ് ഓക്കെ, ഇത് വന്നിട്ട് ക്യൂട്ടായിട്ടുള്ള ഒരു കമ്മൽ സെറ്റാണ് കേട്ടോ. സ്റ്റഡാണ് വരുന്നത്. ഓ മൈ ഗാഷ്, ഇതിൻ്റെ എന്താണ്ടൊക്കെ സുന വെളിയിലൊക്കെ പോയി. വെയിറ്റ് ലെറ്റ്സ് വെയിറ്റ്. ഓക്കെ. ചെറുതായിട്ട് വളഞ്ഞൊക്കെ ഇരിക്കുന്നു. ഇമോഷണൽ ഡാമേജ് ആവുമോ അവസാനം? ഓക്കെ, ഒന്ന് വെളിയിലിട്ടിറങ്ങി വാടേ. ഓക്കെ. സോ ഇത് വന്നിട്ട് 1 2 3 4 5 കളർ വെറൈറ്റീസിലാണ് വരുന്നത് കേട്ടോ. ഈ കമ്മൽ വൈറ്റ്, ബ്ലാക്ക്, ബ്രൗണ്, മെറൂൺ ആൻഡ് ഒരു ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്ത രീതിക്കുള്ളൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഇത് 5 ഇതും വന്നിട്ട് ഒരു 5 ദിർഹമോ 6 ദിർഹമോ എന്തോ ഉള്ളൂ. എക്സ്ട്രാ വന്നിട്ട് ഇതിൻ്റെ കൂടെ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഈ ബാക്കിലത്തെ ആണി പോലത്തെ സെറ്റപ്പില്ലേ, അതും ഇതിനകത്ത് വരുന്നുണ്ട്. ഒരെണ്ണം ചാടി അങ്ങ് തറയിലോട്ട് പോയി. അപ്പം ഇത് അതുപോലത്തെ തന്നെ ഒരു കമ്മൽ സെറ്റാണ്. എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മാർബിളിൻ്റെ ഒക്കെ ഒരു ഫിനിഷിങ്ങില്ലേ, നമ്മുടെ ഈ നെയിലാട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു മാഗ്നറ്റിക് ഫീൽ എഫക്റ്റ് പോലത്തെ ഒരു സാധനമുണ്ട്. അതുപോലത്തെ ഒരു എഫക്റ്റ് വരുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റിങ്സിലൊക്കെ നല്ല ഗ്ലേസിങ് ആയിരിക്കും, സൺലൈറ്റിലും അല്ലാതെയുള്ള ലൈറ്റിലും ഒക്കെ. ഓക്കെ, ഞാൻ ഒരുപാട് ബ്ലാ അടിക്കുന്നില്ല. ആൻഡ് ഇതും അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലാണ്. ഈ സെയിം കളർ കോമ്പിനേഷനിലുള്ളൊരു സാരി എൻ്റെ കയ്യിലുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് പെയർ ചെയ്യാൻ വാങ്ങിച്ചതാണ്. ഞാനിത് ശകലവും കൂടെ വലുപ്പം ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടിയാണ്. ഓക്കെ, എൻ്റെ ഫേസിന് ഇത് മതിയാവും. ഞാനങ്ങനെ അധികം വെയിറ്റ് ഉള്ളതും വലുതായിട്ടുള്ള കമ്മലുകളൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. ഇത് ഫ്ലവറാണ് വരുന്നത്. ഒരു 3 ഷെയ്ഡിലാണ്. വൈറ്റ്, ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക്, അങ്ങനത്തെ ഒരു 3 ഷെയ്ഡിലാണ് ഈ കമ്മൽ വരുന്നത്. ആൻഡ്
നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ബ്രാസ് സ്ട്രാപ്പാണ്. ലൈക്ക് നൂഡിൽ സ്ട്രാപ്പ് പോലത്തെയൊക്കെ മോഡലിൽ വരുന്ന രണ്ട് ബ്രാസ് സ്ട്രാപ്പാണ്. ലൈക്ക് എന്താ പറയുക, ബ്ലാക്കും ഒരു സ്കിൻ കളർ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറിലാണ് രണ്ടെണ്ണം വരുന്നത്. 2 dirhams 3 dirhams അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, എല്ലാത്തിൻ്റെ റേറ്റ് അത്രയേ ഉള്ളൂ. ആൻഡ് അനദർ വൺ, ദിസ് ഈസ് ഓൾസോ ഇയർ റിംഗ്. അടുത്തിടെയായിട്ട് എനിക്ക് ഇയർ റിങ്സിനോടൊക്കെ എന്തെന്നില്ലാത്തൊരു ക്രേസൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ പണ്ടാരങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ തുടങ്ങിയത്. ആരാടാ ഇതിങ്ങനെ കൊട്ടിച്ച് വെച്ചേക്കുന്നേ ഇവന്മാർ വൃത്തികെട്ട രീതിക്ക്. ഓക്കെ, എന്താ അവസ്ഥയെന്നൊന്നും അറിയാൻ മേല, വെളിയിലെടുത്ത് നോക്കുമ്പോൾ അറിയാം. ഓക്കെ, വാവ്, ഹേയ് ലുക്സ് നൈസ് റൈറ്റ്. ഓക്കെ, ഇത് വന്നിട്ട് വൈറ്റ് കളറിൽ കണ്ടോ, നല്ല വൈറ്റ്, എന്താ ഇതിനെ പറയുക, എന്തോ ഒരു സാധനം. പക്ഷേ ഈ ഗോൾഡൻ കളർ പെട്ടെന്ന് കറുത്ത് പോകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്, കാരണം ഓവർ തിളക്കം ഗോൾഡിൻ്റെ ആ ഒരു. പക്ഷേ എനിക്ക് കമ്മൽ ഇഷ്ടപ്പെട്ടു, ലൈറ്റ് വെയിറ്റ് ആണ് സംഭവം, കൊള്ളയിട്ടാലൊരു ഭയങ്കര നിറവൊക്കെ ഉണ്ടാവും. മധുര സ്വപ്നങ്ങളേകും ജയലക്ഷ്മി സാരി ഇല്ലേ, എന്തോ ഒന്ന് ചുങ്ക ജ്വല്ലറി. ഹൈ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കമ്മൽ. ആൻഡ് അഗെയിൻ അതിൻ്റെ സെയിം ബ്ലാക്കാണ് കേട്ടോ, ഇപ്പം ഞാൻ കാട്ടിയില്ല, വൈറ്റിൻ്റെ അതേ സെയിം ബ്ലാക്കാണിത്. പിന്നെ ഇത് വന്നിട്ട് 2 ബ്ലാക്ക് കാജൽ, കണ്ണിനുള്ളിൽ എഴുതുന്ന വല്ലപ്പോഴൊക്കെ തന്നെ എഴുതാറുള്ളൂ. പിന്നെ ഇത് 2 dirham ഉണ്ടായിരുന്നുള്ളൂ രണ്ടെണ്ണത്തിന്, അപ്പം അങ്ങ് വാങ്ങിച്ചതാണ് ഞാൻ. ആൻഡ് നെക്സ്റ്റ് ഇത് എൻ്റെ യേശുപ്പച്ചൻ, എനിക്ക് റൂമിനകത്ത് വെക്കാനൊരു സംഭവം വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് സംഭവം വന്നിട്ടൊരു ഫ്ലൂറസെൻ്റ് പച്ച കളറിലാണ് വരുന്നത്. ഇത് നൈറ്റ് ടൈമിൽ ഇത് നമുക്ക് എന്താ പറയുക, നൈറ്റിൽ ഇങ്ങനെ ലൈറ്റ് കത്തത്തില്ല, നമ്മളെ പഴയ നോക്കിയുടെ ഫോണില്ലേ, അതുപോലത്തേക്ക് ഒരു സെറ്റപ്പാണ് കണ്ടോ. ഇത് ഇരുട്ടത്തിങ്ങനെ ആ ഒരു ഫ്ലൂറസെൻ്റ് കളർ കാണാൻ പറ്റും. സോ ഇത് യേശുവിൻ്റെ ഒരു ഇതാണ്, ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ട് നമുക്കിതിങ്ങനെ ഇളക്കിയിട്ട് വെക്കാം. കാറിലോ ഏതെങ്കിലും ടേബിളിലോ, ലൈക്ക് നമ്മുടെ പൂജ സെറ്റപ്പൊക്കെ ചെയ്യുന്ന പോലത്തെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവിടെ വെക്കാൻ പറ്റിയെന്നതാണ്. ഞാനങ്ങനെ അധികം ഈ ഹിന്ദു ഗോഡ്സിലൊന്നും അങ്ങനെ ബിലീവ്സ് ഉള്ള ആളല്ല. ഞാൻ മൈൻഡ് പീസ് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് ചർച്ചിലാണ്. മെയിനായിട്ട് ട്രിവാൻഡ്രത്തെ വെട്ടുകാട് ചർച്ചിലാണ് ഞാൻ കൂടുതലും പോവാറുള്ളത്. ആൻഡ് വാവ്, അഗെയിൻ നൈസ് വൺ. ഓക്കെ 3 dirham 4 dirhams ഒക്കെ ഉള്ളൂ എല്ലാത്തിനും, ബട്ട് ഐ തിങ്ക് ഇറ്റ്സ് വർത്ത്. ഓക്കെ, again this one is another one earring. Look at this, looks so cute and pretty. Seriously, I loved this one. Oh my gosh, ഇച്ചിരി വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, എൻ്റെ കാതിൽ ഇത് താങ്ങുമോ എന്നറിയില്ല, എന്നിരുന്നാലും ഐ ലൈക്ക് ഇറ്റ്. വൈറ്റ് പേൾസും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ജിംക. നൈസ് വൺ. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട്, അയ്യോ ഇതെന്നാടാ, ഒന്നിൻ്റെയും 2 കളറൊന്നും ഇല്ലേ? ദിസ് ഈസ് ചീറ്റിങ്ങാ. തരുന്ന പെയറായിട്ട് തന്നൂടെ കളറൊക്കെ? ഞാൻ പറ്റിക്കപ്പെട്ട് ഗൈസ്. ഞാൻ ആഗ്രഹിച്ചിട്ട് 2-3 സ്റ്റാറിൻ്റെ ക്ലിപ്പ് വാങ്ങിച്ചതാണ്, എല്ലാത്തിൻ്റെ ഓരോരോ കളർ വീതം തന്നിരിക്കുന്നു. ഈ ടെമു മീഷോ ഒക്കെ 2 പേരും കണക്കാം, ആവശ്യമുള്ളതൊന്നും തരത്തില്ല. ഓക്കെ, എല്ലാത്തിൻ്റെയും ഓരോരോ കളർ, ലൈറ്റ് ബ്ലൂ, ഒരു ഡാർക്ക് ബ്ലൂ, ഒരു ലൈറ്റ് പിങ്ക്, ഒരു റെഡ്, വൈറ്റ്, യെല്ലോ എന്നും പറഞ്ഞിട്ട് എല്ലാത്തിൻ്റെ ഓരോന്നോരോന്ന് വീതം തന്നിരിക്കുന്നു. ഇത് എങ്ങനെയെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പെയർ ചെയ്യാൻ, എന്തെങ്കിലും തലയിൽ എന്തെങ്കിലും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ ട്രൈ ചെയ്യാൻ, വെറുതെ ഒരു ക്രേസ്. ഇതും 2 dirhamsൻ്റെ ആണ് കേട്ടോ. ആൻഡ് വിച്ച് ഈസ് ഞാൻ നേരത്തെ ഒരു വൈറ്റ് കമ്മലിപ്പോൾ കാണിച്ചില്ലേ ജിംക, ഇതിലേക്ക് ഒരു ഗോൾഡൻ ഷെയ്ഡ്, ഇത് വന്നിട്ടൊരു സിൽവർ ഷെയ്ഡിൽ, ആ സെയിം സാധനം തന്നെ സിൽവർ ഷെയ്ഡിൽ വരുന്നത്. എല്ലാം അണ്ടർ 10 dirham ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇപ്പോൾ കാണിച്ച ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും അണ്ടർ 10 dirhams ആണ് വരുന്നത്. ഇത് വന്നിട്ട് 27th എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. സോ പുള്ളിക്കാരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ടെമുവിൽ നിന്നും. ലൈക്ക് അതൊരു കസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്ന ഒരു ഇതാണ്. പുള്ളിക്കാരിയുടെ മോനും കൂടെ ഉള്ളൊരു ഫോട്ടോയാണ്. ഇതിൽ ലൈക്ക് ഒരു ഹോൾഡർ വരുന്നുണ്ട്, ഒരു ചെറിയ വുഡൻ ഹോൾഡറാണ്. ഇതിലിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും. ലൈക്ക് ഇങ്ങനെ നമുക്ക് ടേബിളിൽ നമ്മുടെ റൂമിലൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ ഷെൽഫിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഐ ഹോപ്പ് ലൈക്ക് ഷീ വിൽ ലൈക്ക് ദിസ്. ഇതിനി നല്ല എന്തെങ്കിലും ഒരു ഇതിനകത്ത് റാപ്പ് ചെയ്ത് ഒരു ബർത്ത്ഡേ കാർഡൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്ലാന്. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നൊരു 7 dirhams എന്തോ ഉണ്ടായിരുന്നുള്ളൂ ഇത് കസ്റ്റമൈസ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയതൊന്നുമില്ല, എന്നാലും ഓക്കെ, ലൈക്ക് ഞാൻ ഹാപ്പിയാണ്, പുള്ളിക്കാരി ഹാപ്പി ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആൻഡ് വാട്ട് ഈസ് ദിസ്, ഇത് വന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ എൻ്റെ ഇവിടെ കൂട്ടത്തിൽ കുറച്ച് ഗേൾസ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കീ ചെയിൻ പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇതിലേക്ക് ഒരു 8-8 എന്താണ് ഞാൻ വാങ്ങിച്ചത്. കാരണം ഞങ്ങൾ ആ ടൈമിൽ ഞങ്ങളിപ്പോൾ 7 പേരുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞങ്ങളൊരു 4-5 പേര് കൂടിയിട്ടുണ്ട്. എനിവേ അതിപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനിങ്ങനെ ഓരോന്ന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് വന്നിട്ട് ഒരു ഫ്ലവർ, അതിൻ്റെ കൂടെ ഈ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് താങ്ക് യു എന്നും പറഞ്ഞിട്ടൊരു നോട്ട് എഴുതിയിട്ട്, നമ്മുടെ നോർമലി ഇങ്ങനെ ഹുക്സാണ് വരുന്നത് കണ്ടോ, അഡ്ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഇതിനെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിടാൻ പറ്റും, അങ്ങനത്തെ ഹുക്ക് വരുന്ന ഒരു ഇതാണ് വരുന്നത്. സോ എനിക്കിഷ്ടപ്പെട്ടു. നമുക്കിങ്ങനെ നമ്മുടെ ചെറിയ ഹാൻഡ് ബാഗിൽ അങ്ങനെയൊക്കെ നമുക്കിങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന ടൈപ്പ് ഒരു സാധനമാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു അതിൻ്റെ കൂടെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ കുറേ കാർഡ്സും ഉണ്ട് കേട്ടോ. ലൈക്ക് ഓക്കെ, സിംഗിൾ കാർഡുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് പേരൊക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. ദിസ് ഈസ് എ ക്യൂട്ട് വൺ, ഐ ലവ്ഡ് ദിസ് വൺ. ലെറ്റ്സ് സി. ഇഷ്ടപ്പെട്ടു. വർത്ത് പ്രൊഡക്റ്റ്. എനിക്ക് കുഞ്ഞു സാധനങ്ങളോടൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വാങ്ങിക്കാനും ഇഷ്ടമാണ്, അതുപോലെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനും ഇഷ്ടമാണ്. സോ ഇത് വന്നിട്ട് അനദർ വൺ ഇയറിംഗ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അടുത്തിടെയായിട്ടാണ് ഞാൻ ഇയറിംഗ് ഒക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ചെറുതായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് ശരിയല്ല, എപ്പോഴും ഇങ്ങനെ എല്ലാവരോടും ചോദിക്കണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ 1-2 വാങ്ങിച്ച് വെച്ചാൽ കോമൺ ആയിട്ട് എല്ലാത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങനെ വാങ്ങിച്ചേക്കുന്നത്. സോ ഇത് വന്നിട്ട് ഒരു പച്ച. ഓക്കെ, എൻ്റെ കയ്യിലൊരു പുതിയ സാരി ഉണ്ട് പച്ച, അതിന് ഇത് എക്സാക്റ്റ് മാച്ച് ആയിരിക്കും. കാരണം അതിലെ സ്റ്റോൺ വർക്ക് കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ് വരുന്നത്, ഈ ഏറെക്കുറെ ഇതുപോലത്തെ ഡിസൈനിലാണ് വരുന്നത്. സോ ഇത് അതിന് വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായിരുന്നാലും അതിൻ്റെ ഗട്ട് റെഡി വിത്ത് മീ ഞാൻ ചെയ്യാം, അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം ഗൈസ്. ആൻഡ് വാട്ട് ഈസ് ദിസ്, ഇതെന്നാത്ത ചാതനോ? ഓക്കെ. ഇത് വന്നിട്ടൊരു കുട്ടി ഐഷാഡോ പാലറ്റാണ്. എൻ്റെ പഴയ ഐഷാഡോ പാലറ്റ് ഒന്നും ഉണ്ടായിരുന്നത്, ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് ഞാനെടുത്ത് കളഞ്ഞു. അങ്ങനെ ഞാനൊരു പുതിയ ഐഷാഡോ പാലറ്റ് വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത് 10 ദിർഹംസ് ഉണ്ടായിരുന്നുള്ളൂ. ഓ നൈസ് കളേഴ്സാ, കുഴപ്പമില്ലാത്ത നല്ല ഷെയ്ഡൊക്കെ ഉണ്ട് കണ്ടോ. ഷെയ്ഡ്സ് ഓക്കെയാണ്, നൈസാണ്. എല്ലാം ഒരു ഗ്ലിറ്ററി എഫക്റ്റ് വരുന്ന പോലത്തെ തന്നെ ഒരു ഐഷാഡോ പാലറ്റാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. ടെമുവിലുള്ള പ്രോഡക്ട്സിൻ്റെയൊക്കെ എനിക്ക് ഏറ്റവും എടുത്ത് പറയേണ്ട ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഇതുപോലെ ലൈക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും അവർ ഈ ഇറക്കുന്നത്. നമുക്ക് ചെറിയ ഹാൻഡ് ബാഗിനകത്തും അതുപോലെ ഈവൻ ഇഫ് പാൻറ്റിൻ്റെ പോക്കറ്റിനകത്ത് വെച്ച് നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനത്തെ കുഞ്ഞു സാധനങ്ങളാണ് അവർ ഇത് ചെയ്യുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ്സൊക്കെ എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു ഫാനാണ്. ഓൾറെഡി ഞാൻ ഈ അടുത്തിടയ്ക്ക് നെസ്റ്റോ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിന് അത്രയ്ക്ക് അങ്ങോട്ട് കാറ്റൊന്നുമില്ല. അതിങ്ങനെ എടുത്ത് അണ്ണാക്കിനകത്തെടുത്ത് വെക്കണം, എങ്കിലും ഇച്ചിരിയെങ്കിലും കാറ്റടിക്കുന്ന പോലൊരു ഫീലെങ്കിലും കിട്ടത്തുള്ളൂ. സോ എൻ്റെ ഒരു ഫ്രണ്ട് ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സാധനം ഓർഡർ ചെയ്തത്. ഇത് എത്രത്തോളം വർക്കിംഗ് കണ്ടീഷനിലുണ്ടാവും എന്ന് എനിക്കറിയില്ല. ഇത് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ എടുക്കുമ്പോഴത്തേക്കിനും ഇതുപോലത്തെ ഒരു റോപ്പ് വരുന്നുണ്ട്, അഡ്ജസ്റ്റബിളായിട്ടുള്ള മറ്റേ ബെൽറ്റ് പോലത്തെ ഒരു സെറ്റപ്പൊക്കെയാണ്. ഇത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കഴുത്തിൽ കെട്ടി തൂക്കിയിടാനുള്ളതാണോ? എന്തോ ഒന്ന്. പിന്നെ ചാർജിങ് കേബിൾ വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ മറ്റേ ഡയറക്ഷൻ നോട്ട് പോലത്തെ ഒരു സെറ്റപ്പ് വരുന്നുണ്ട്. സോ ഇതാണ് ഫാൻ. ഓക്കെ, ചാർജ് ഉണ്ടോ ഇതിനകത്ത്? ഇല്ലേ, ചാർജ് ചെയ്താലേ ഓൺ ആവത്തുള്ളൂ, അല്ലാതെ ഓൺ ആവില്ല. ഓക്കെ, എനിവേ സി ടൈപ്പ് ചാർജറാണ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഇത് എങ്ങനെ വേണമെങ്കിലും തിരിക്കാം. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ടേബിളിൻ്റെ മുകളിലോ എങ്ങനെയാണെങ്കിലും വെക്കാം. അതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഹെഡ് വന്നിട്ട് മൂവബിൾ ആണ്, ഫോൾഡബിൾ ആണ്, അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് വരുന്നത്. പുള്ളിക്കാരുടെ കയ്യിലിരിക്കുന്നതിന് അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇതിന് എങ്ങനെയാണെന്ന് അറിയില്ല, ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഓക്കെ, ഈ 2 വള്ളി തന്നിരിക്കുന്ന ഇതിൻ്റെ ഈ 2 സൈഡിൽ കെട്ടിയിട്ട് ഇങ്ങനെ കഴുത്തി കെട്ടി തൂക്കിയിട്ടിട്ട് കാറ്റ് കൊള്ളാനാണെന്ന് തോന്നുന്നു ഗൈസ്. ബസ്സിലൊക്കെ പോകുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ എന്തിനാണ് കാറ്റ്? ഓക്കെ, എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഇങ്ങനെയൊക്കെ കെട്ടി തൂക്കിയിട്ടിരുന്നത് കാറ്റ് കൊള്ളാനുള്ളതാണ് ഈ വള്ളി. ശരിയെന്നല്ല പറഞ്ഞ പോലെ. അപ്പം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഞാൻ ചാർജർ ഇടട്ടെ, ഇപ്പം തന്നെ കിട്ടിയേക്കാം, അപ്പോൾ വൈകിട്ടത്തേക്കിന് സെറ്റായിരിക്കും. ചാർജൊക്കെ ഉണ്ട്, പിന്നെന്താ ഇത് കത്താത്തത്?
ഉണ്ട് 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 കേട്ടോ, കാറ്റുണ്ട്. മോഡ് 2. മുടിയൊക്കെ പറക്കുന്നുണ്ടോ? 4, 5. ഇതിനകത്ത് 5 മോഡേ ഉള്ളൂ. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. 5ാമത്തെ മോഡ് കഴിഞ്ഞ് ഓഫ്. പക്ഷേ 5 മോഡ് മതി, പവർഫുള്ളാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ഫാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 199ാമത്തെ ലെവൽ വരെ ഉണ്ട്. പക്ഷേ യാതൊരു യൂസും ഇല്ല, വേസ്റ്റാണ്. അത് 100ലിട്ടാലും 1ലിട്ടാലും ഒക്കെ ഒരേ കാറ്റ് തന്നെയാണ്. ഇങ്ങനെ മറ്റേ ഉറുമ്പ് പോലും അനങ്ങത്തില്ല. അത്യാദ്യ അവസ്ഥയാണ് ആ ഫാനിൻ്റെ കാര്യം. ആൻഡ് ഇനിയും കുറേ സാധനങ്ങളുണ്ടോ എൻ്റെ കയ്യിൽ? ഞാൻ കുറേ പ്രോഡക്റ്റൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഇത് വന്നിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. ഇതും വന്നിട്ട് ലൈക്ക് ബ്രാഡ് സ്ട്രാപ്പ് തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ആ 2 ഇതിൻ്റെയും ഞാൻ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാം. ആൻഡ് ഇതും വന്നിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള കമ്മൽ സെക്ഷൻ തന്നെയാണ്. എനിക്ക് ഈ ബീച്ച് ഐറ്റംസിനോട് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ക്രേസാണ്. സോ ഇത് വന്നിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു 4-5 പേർ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ സിംഗിൾ വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കിതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ ഇങ്ങനെ ബ്ലാ അടിച്ച് ലെങ്തി വീഡിയോ ആയിട്ട് പോകും. അതിലും നല്ലത് സിംഗിൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നതാണ്. ഇതെന്നാത്ത സാധനോ? ഓക്കെ. ഇതും വേറൊരു ഇയർ റിംഗ് ആണ് കേട്ടോ ഗൈസ്. വാവ്, നൈസ് വൺ. ഒരു പിങ്കും ബ്ലൂവും റെഡും വന്നിട്ടുള്ളൊരു സാധനം. കൊള്ളാം കേട്ടോ, കമ്മലൊക്കെ കൊള്ളാം. എത്ര നാൾ ഇങ്ങനെ ഈ ഒരു ഗ്ലേസിങ്ങും ഗ്ലോയും ഒക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ബട്ട് ഓക്കെ, 2-3 വട്ടമെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതെന്നുള്ളൊരു ആശ്വാസം. ഇനി വല്ലതും ഉണ്ടോ? ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു വൈറ്റും ബ്ലാക്കും, അതിൻ്റെ സെയിം റെഡ് കേട്ടോ. ഇവരെല്ലാം ഒരേ കൊലയിലുള്ളതാണ്. ആൻഡ് വാട്ട് നെക്സ്റ്റ്? ഓ മൈ ഗോഷ്, ദിസ് ഇസ് സോ ബ്യൂട്ടിഫുൾ. വർത്ത്. Oh my god. Look at this. How pretty. അയ്യോ, എനിക്ക് കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ മൾട്ടി കളർ വരുന്ന സാധനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളറ്, നല്ല പിൻട്രസ്റ്റി ആയിട്ടുള്ള ഒരു കമ്മൽ. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് വണ്ണിൽ ഞാനിത് ആഡ് ചെയ്യും, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഇത്. അയ്യോ, എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല ഗൈസ്. ശരിക്കും ക്രിഞ്ചാക്കുന്നതല്ല കേട്ടോ, എനിക്ക് ശരിക്കും ആ കമ്മലങ്ങ് നല്ല ഇഷ്ടപ്പെട്ടു. ആൻഡ് നെക്സ്റ്റ് വന്നിട്ടും ഇതൊരു 5 ബ്രാ കോംബോയാണ് ഗൈസ്. 5 കളറുണ്ട്, 5 കളർ കണ്ടോ, കളർഫുള്ളായിട്ടുള്ളതാണ്. അതായത് നേവി ബ്ലൂ ഉണ്ട്, ഒരു ലൈറ്റ് ബ്ലൂ അല്ല നോർമൽ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. അപ്പോൾ 5 കളറിലാണ് വരുന്നത്. അത്യാവശ്യം ലൈറ്റ് പാഡഡ് ആയിട്ടുള്ള പുഷപ്പ് ബ്രാ പോലത്തെ സംഭവമാണ് വരുന്നത്. ഇത് ഞാൻ 32B എന്തോ ആണ് സൈസ് എടുത്തേക്കുന്നത്, കാരണം അതിലതേ ഉള്ളൂ അവൈലബിൾ. ഏറ്റവും ചെറുത് കപ്പ് ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് എടുത്തത്. അപ്പം ഇത് വന്ന്. ആൻഡ് ലാസ്റ്റ് നോട്ട് ദ ലീസ്റ്റ്, ഇത് വന്നിട്ട് ഒരു എന്താ പറയുക ഇതിനിപ്പം, ലൈക്ക് ഇതൊരു ഹെയർ സ്ട്രൈറ്റ്നർ കം ഹെയർ ഡ്രയർ കം അങ്ങനത്തെ ഒരു സംഭവമാണ്. ഡു നോട്ട് യൂസ് ദിസ് ഡിവൈസ് ഇൻ എ ബാത്ത് ടബ്, ഷവർ ഓർ വാട്ടർ ഫിൽഡ് റിസർവോയർ. ഓക്കെ, അതിനകത്തൊക്കെ കൊണ്ടുവന്ന് ആരാടെ ഇതൊക്കെ യൂസ് ചെയ്യാൻ പോകുന്നത്? എനിവേ, അതൊരു അഡ്വർടൈസ്മെൻറ്റ് പോലെ തന്നിരിക്കുന്നതല്ലേ ഇൻഫർമേഷനേ, നമ്മളത് കണ്ടില്ല കേട്ടില്ലെന്ന് വെക്കാൻ പാടില്ലല്ലോ. സോ പാക്കിംഗ് ഈസ് നൈസ്. ഓക്കെ, സോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഹായ്, കവർ കണ്ടു ഗൈസ്. ഹാർട്ട് ഷേപ്പിലുള്ള മറ്റേ ബബിൾസാണ് വരുന്നത്. നോർമലി നമുക്കെപ്പോഴും റൗണ്ട് ബബിൾസ് അല്ലേ, ഇത് വന്നിട്ട് ഹാർട്ട് ഷേപ്പിലുള്ള ബബിൾസാണ് വരുന്നത്. ഇത് വന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വാലന്റൈൻസ് ഡേക്കൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നേരത്ത് വേണമെങ്കിൽ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ഇതിൽ മറ്റേ വാട്ടർ കളർ പോലത്തെയൊക്കെ അടിച്ചിട്ട് ഡ്രസ്സിലൊക്കെ പ്രിൻറ്റ് ചെയ്യാൻ അങ്ങനത്തെ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു. മേ ബി ഞാനിത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസേജിന് വേണ്ടിയിട്ട് എടുക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ എന്താണ് സ്ട്രൈറ്റ്നർ വന്നിട്ട്. ഓക്കെ, പാടിച്ചോനെ, ഇതിപ്പോൾ എങ്ങനെയാണ്, എവിടെയാണ് തുറക്കുന്നത്? ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥയെന്ന്. ഓക്കെ, ഓണായി. ഓക്കെ, ഇത് സി ടൈപ്പ് ചാർജറാണ് വരുന്നത്. ഇവിടെ ഓണും ഓഫും ഒരു ബട്ടണുണ്ട്. പിന്നെ 150, 160, 180 ഡിഗ്രി വരെ ഇതിൻ്റെ നമുക്ക് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
പടയപ്പാ. ഓക്കെ, ഇതിങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പെന്നിൻ്റെയൊക്കെ ഇതുപോലത്തെ ഒരു സെറ്റപ്പിലാണ് വരുന്നത് കേട്ടോ. സോ ഇത് വന്നിട്ട് ഇങ്ങനെ ബ്രഷ് ടൈപ്പിൽ, നമ്മുടെ നോർമൽ കോം ടൈപ്പിലാണ് വരുന്നത്. ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ കോംബ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ഹെയർ ഡ്രൈ ചെയ്യാം, സ്ട്രെയിറ്റ് ചെയ്യാം, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്താൽ കേളും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പോർട്ടബിളാണ്. അതായത് ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റേ വള്ളിയും പുള്ളിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് നോർമലി നമ്മുടെ ഫോണൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഐ പേഴ്സണലി ലവ്ഡ് ദിസ് വൺ. ഇതും ലൈക്ക് ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി സാധനമാണ്. നമുക്കിപ്പം കുളിച്ചിട്ടൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് ഓടി പോവുകയാണ് അത്യാവശ്യമായിട്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ചാർജ് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പോകുന്ന വൈകി തന്നെ ബസ്സിലൊക്കെ ഇരുന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, ബസ്സിലൊക്കെ ഇരുന്നിട്ട് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തിട്ടൊക്കെ പോണ സീൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമല്ലേ. ചെയ്യണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നാണ്. സോ ഈ എല്ലാ പ്രോഡക്ട്സിൻ്റെയും ഞാൻ സിംഗിൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ ടുഡേയ്സ് അൺബോക്സിങ് ഈസ് ഓവർ ഗൈസ്, ആൻഡ് സ്റ്റേ ട്യൂൺ ഫോർ ദ ഡീറ്റെയിൽ വീഡിയോ ഓഫ് എവറി പ്രോഡക്റ്റ്. ഏതിൻ്റെങ്കിലും ലിങ്കോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സോ സ്റ്റേ ട്യൂൺ ഗൈസ്, till then when I will come back with next verticals. Okay, this is me Revati signing off from Talks and Walks by Revati. Tada, bye bye.